നാളെ പരലോകത്ത്. പാലക്കാട് ജില്ലയിൽ ഒരു ക്രിസ്ത്യാനി ജോർജ്, പട്ടാമ്പിയിലെ ഒരു മുസ്ലിം, ഇവർ രണ്ടുപേരും പരലോകത്ത്. മനസ്സിലാക്കാൻ വേണ്ടി കേട്ടോ, ക്രിസ്ത്യാനി ആരെയാ വിളിച്ചത്? പത്തര മാറ്റി മറിയം ബീവിനെ. ക്രിസ്ത്യാനി ആരെയാ വിളിച്ചത്? 24 സ്ഥലത്ത് പേര് പറഞ്ഞ ഈസാ അലൈഹി ഇസ്ലാമിനെ. എന്നാൽ പട്ടാമ്പി എന്ന് വന്ന മുസ്ലിം ആരെ വിളിച്ചിട്ടാ പരലോകത്തെത്തുന്നത്? ആരെ വിളിച്ചിട്ടെത്തുന്നത്? മനബത്തി ബീവിനെ വിളിച്ചിട്ടെത്തുന്നത്. മനബത്തി ബീവിനെ വിളിച്ച പട്ടാമ്പിയിലെ അബ്ദുൽ അസീസ് സ്വർഗത്തിലേക്ക്, മറിയം ബീവിയെയും ഈസാ നബീനെയും വിളിച്ച ജോർജ് നരകത്തിലേക്ക്. നിങ്ങൾ ചിന്തിക്കണേ. അപ്പൊ ജോർജ് ഒരു ചോദ്യം അബ്ദുൽ അസീസിനോട്, അല്ല അസീസേ, ഈ ഊരും പേരും അറിയാത്ത, അങ്ങനെയാണോ? ഊരും പേരറിയില്ല, മഷുകൂറും കുറവല്ല, ബഹുമാന പീറന്നുള്ള നാട്. മനബത്തി ബീവിന്റെ ഊരും അറിയില്ല, പേരും അറിയില്ല. നാം മറിയം ബീവിന്റെ ഊരും അറിയാ, പേരും അറിയാ, സ്ഥാനവും അറിയാ, മാനവും അറിയാ, എല്ലാം അറിയാ, ഫുൾ ഡീറ്റെയിൽ. ആ മറിയം ബീവിനെ അള്ള പ്രശംസിച്ച മറിയം ബീവിനെ ലോക സ്ത്രീകളിൽ ഏറ്റവും ഉത്തമാണ് അല്ല പറഞ്ഞേ. മെറാബിൽ സീസൺ അല്ലാത്ത കാലത്ത് അള്ള ഭക്ഷണം ഇറക്കി കൊടുക്കുമാറ് സ്ഥാനമുള്ള മറിയം ബീവിയെ, ആ മറിയം ബീവിയെ വിളിച്ച ക്രിസ്ത്യാനി വൈ വേച്ചോ. ഊരും പേര് അറിയാത്ത മനബത്തി ബീവിനെ വിളിച്ചോ ഹിദായത്തില്. മനുഷ്യന്മാരെ തലച്ചോറ് നായി തിന്നോ ആ രക്ഷ അല്ലട്ടോ, തലച്ചോറ് നായി തിന്നോ ആ രക്ഷല്ല, അല്ല തന്ന തലച്ചോറ്, അല്ല തന്ന തലച്ചോറ്. റഹ്മാനായ റബ്ബേ, ഈ ഖുർആൻ വായിച്ച ഒരു ഉമ്മത്ത് അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറയുമോ?